രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ ഉപദേശാമൃതത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് നോക്കണം അല്ലേ നമുക്ക് ആദ്യം തന്നെ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ, ശ്രീല രൂപഗോസ്വാമി രചിച്ച ഏത് ഗ്രന്ഥത്തിലാണ് തുടക്കക്കാരനായ ഒരു ഭക്തന് ആവശ്യമായ നിർദ്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നത്? രേഷ്മ മാതാജി. മാതാജി മ്യൂട്ടാണ്. രേഷ്മ മാതാജി. ഹരേ കൃഷ്ണ. ഭാർഗവി മാതാജി പറഞ്ഞോളൂ. ഉപദേശാമൃതം. രേഷ്മ മാതാജി മ്യൂട്ട് മാറ്റിക്കോളൂ. മാതാജി, ഒരു ഭക്തൻ ആത്മീയ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? അമ്പിളി മാതാജി. മാതാജി, ഞാൻ ഇന്നാ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. ഇന്ന് ഇത് ഓപ്പൺ ആയത്. ഹരേ കൃഷ്ണ മാതാജി. ഗ്രീഷ്മ മാതാജി. ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം. ഉപദേശാമൃതത്തിലെ ഒന്നാമത്തെ ശ്ലോകം അനുസരിച്ച് ഒരു വ്യക്തി എത്ര ത്വരകളെ നിയന്ത്രിക്കേണ്ടതാണ്? ഹൈമ മാതാജി. 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയെ ശ്ലോകത്തിൽ എന്ത് പേരാണ് വിളിക്കുന്നത്? കുമാരി മാതാജി. ധീരൻ. 6 ത്വരകളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാൾക്ക് എന്ത് യോഗ്യതയാണ് ലഭിക്കുന്നത്? ജയലത മാതാജി. മാതാജി മ്യൂട്ട. മാതാജി മൈക്ക് ഓൺ ആക്കാവോ? ഭൂമിയിലുള്ള എല്ലാവരെയും ശിഷ്യന്മാരാക്കാൻ സാധിക്കും. പരീക്ഷിത് മഹാരാജാവ് പ്രായശ്ചിത്തത്തെ എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയത്? സതീന മാതാജി. കേട്ടില്ല മാതാജി? ഗജസ്നാനത്തോട്. ഉപദേശാമൃതത്തിൽ അനാവശ്യമായ സംസാരത്തെ എന്തിന്റെ കരച്ചിലിനോട് ഉപമിച്ചിരിക്കുന്നു? ദീപ മാതാജി. അനാവശ്യമായ സംസാരത്തെ എന്തിന്റെ കരച്ചിലിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മണ്ടൂകത്തിന്റെ. ഓക്കെ. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് പറയുന്നത് എന്താണ്? അടുത്തതാരാണ്? പ്രിയ മാതാജി. കൃഷ്ണനെ എങ്ങനെ സേവിക്കാം എന്ന് എപ്പോഴും ചിന്തിക്കുക. ദുർബലമായ മനസ്സിന്റെ 2 തരം ക്ഷോഭങ്ങൾ ഏതെല്ലാം? പ്രീത മാതാജി. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. ഓക്കെ. വിരോധയുക്ത ക്രോധം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഷെമി മാതാജി. ഹരീഷ്ണ. വിരോധയുക്ത ക്രോധം ഉണ്ടാകുന്നത് എപ്പോഴാണ്? മാതാജി കേട്ടില്ല.
കേട്ടോ? ആരെങ്കിലും ആൻസർ കേട്ടെങ്കിൽ പറഞ്ഞോളൂ ഒന്ന്. ഭൗതികാഭിലാഷങ്ങൾ അതല്ലേ പറഞ്ഞത്? ശരി ശരി. അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ. അടുത്തത് പ്രീത ഐക്യ മാതാജി. മാതാജി പരാജയപ്പെടുമ്പോഴല്ലേ? ക്രോധത്തെ സി അല്ലേ മാതാജി? ഏത് സി അല്ലേ ആൻസർ? അല്ലേ? അഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോ. നേരത്തെ പറഞ്ഞത് എ ആണ്. എനിക്ക് എനിക്ക് കേൾക്കുന്നില്ല പറഞ്ഞത്. അതുകൊണ്ടാണ് കൺഫ്യൂഷൻ വന്ന് ഭൗതിക ചോദിച്ചത്. അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ നമുക്ക് എന്തുണ്ടാകുന്നത്? വിരോധയുക്ത ക്രോധം ഉണ്ടാകുന്നത്. എന്നല്ല നമ്മൾ പറഞ്ഞില്ല, ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോ. ക്രോധത്തെ ഭഗവത് സേവനത്തിനായി ഉപയോഗിച്ചതിന് ഉദാഹരണം ആരുടെ ഒരു മൈക്ക് ഡിസ്റ്റർബ് ഉണ്ടോ? ക്രോധത്തെ ഭഗവത് സേവനത്തിനായി ഉപയോഗിച്ചതിന് ഉദാഹരണമായി പറയുന്നത് ആരെയാണ്? പ്രീത മാതാജി പറഞ്ഞോളൂ. ഹനുമാൻ. ഒരു യഥാർത്ഥ ഭക്തൻ എപ്പോഴാണ് ക്രോധാവിഷ്ടനാകേണ്ടത്? ഉണ്ണികൃഷ്ണൻ പ്രഭു. ഭഗവാനെയോ ഭക്തന്മാരെയോ ആരെങ്കിലും നിന്ദിക്കുമ്പോൾ. ജിഹ്വയുടെ ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? ശോഭന മാതാജി പറഞ്ഞോളൂ. കൃഷ്ണപ്രസാദം മാത്രം കഴിച്ചുകൊണ്ട്. ഓക്കെ. നമ്മുടെ ശരീരത്തിൽ നേർരേഖയിൽ സ്ഥിതി ചെയ്യുന്ന 3 ഇന്ദ്രിയങ്ങൾ ഏതെല്ലാം? ശ്രീജ മാതാജി. ജിഹ്വ, ഉദരം, ഉപസ്ഥം. ജിഹ്വയെ നിയന്ത്രിച്ചാൽ മറ്റേത് ഇന്ദ്രിയങ്ങളെ താനെ നിയന്ത്രിക്കാൻ സാധിക്കും? ശ്യാമ മാതാജി. ഉദരത്തിനെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാൻ ഏത് മാർഗമാണ് ഉപദേശാമൃതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്? മീര മാതാജി. ഏകാദശിയും ജന്മാഷ്ടമിയും പോലുള്ള ദിവസങ്ങളിൽ ഉപവസിക്കുക. യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് എന്താണ്? ശുഭ മാതാജി. കൃഷ്ണാവബോധത്തിലേക്ക് കടന്നു വരിക. കൃഷ്ണാവബോധത്തിലേക്ക്, ശരിയായ അറിവിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് കടന്നു. കൃഷ്ണൻ സൂര്യനെ പോലെയാണെന്നും മായ അന്ധകാരം പോലെയാണെന്നും പറയുന്നതിന്റെ അർത്ഥം എന്ത്? ശ്യാമള ബാബു മാതാജി. മാതാജി, ക്വസ്റ്റ്യൻ വൺസ് മോർ ക്വസ്റ്റ്യൻ. കൃഷ്ണൻ സൂര്യനെ പോലെയാണെന്നും മായ അന്ധകാരം പോലെയാണെന്നും പറയുന്നതിന്റെ അർത്ഥം? മാതാജി പലരും വോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്. 18ാമത്തെ ചോദ്യമാണ്. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചോദിക്കാത്ത ആരെങ്കിലും ഉണ്ട് അതില്? ചോദിക്കാത്ത ഓപ്പോ എന്ന് പറഞ്ഞ മാതാജിയുടെ പേര് എനിക്ക് അറിയാത്തോണ്ട് ഓപ്പോ എന്ന് പറഞ്ഞാൽ പ്രശ്നമാണല്ലോ. മാതാജിയുടെ പേരെന്താ? വൈറ്റ് ഷോൾ ഇട്ടിരിക്കുന്ന മാതാജി. മാതാജി മ്യൂട്ടാ. മാതാജി എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ എന്ത് മാതാജി? പ്രീത, എന്റെ പേര് പ്രീത. മാതാജിയുടെ പേര് ഓപ്പോന്നായിട്ടിരിക്കുന്നത്. പേര് കിടക്കുന്നത് ഓപ്പോന്നാട്ടോ. എന്താ അതിന്റെ ആൻസർ പറഞ്ഞോളൂ മാതാജി. 18ാമത്തെ. സൂര്യൻ ഉള്ളിടത്ത് അന്ധകാരം ഇല്ലാത്തതുപോലെ. ഇനി വേറെ ആരാ ചോദിച്ചില്ല എന്ന് പറഞ്ഞു? വേറെ ആരോട് കൂടി ആര് പറഞ്ഞു? ഞാനാണ്. ഓക്കെ. മാതാജിയാണ് ചോദിച്ചിട്ട് മാതാജി നേരത്തെ വരാഞ്ഞത് അല്ലെ? ഭക്തിയുടെ പരമോന്നത അവസ്ഥ ഏതാണ്? പറഞ്ഞോളൂ മാതാജി. പ്രേമഭക്തി. ഭക്തിയുടെ അത് ആലോചിക്കേണ്ട. പ്രേമഭക്തി ട്ടോ. ജഗായി മത്തായി എന്നിവയുടെ നേരെ ചൈതന്യ മഹാപ്രഭു കോപിക്കാൻ കാരണം? രഞ്ജിത് പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിക്കുകയും നിന്ദിക്കുകയും ചെയ്തു. അപ്പൊ കഴിഞ്ഞു ഇന്നത്തെ ക്വസ്റ്റ്യൻ. ഇത്രയല്ലേ ഉള്ളൂ. ഇനി ആരെങ്കിലും ചോദിക്കാത്തവരുണ്ടെങ്കിൽ നാളെ നമുക്ക് അവരും തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ എല്ലാവർക്കും ആൻസർ കിട്ടുന്നുണ്ടായിരുന്നോ? ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നോ? ഇല്ലില്ല, മാതാജിയുടെ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ ആൻസർ എല്ലാം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ബുദ്ധിമുട്ട് ആർക്കും തോന്നിയില്ല? ക്ലാസ് ഇല്ലില്ല, ഓഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി, ആൻസേഴ്സ് എല്ലാം കിട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ പിന്നെ ബുക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി നോക്കിയിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 2ാമത്തെ ഉപദേശം എടുക്കാം. 2ാമത്തെ ചെറുതാണ്. പറ്റുകയാണെങ്കിൽ നമുക്ക് 3ാമത്തെ എടുക്കാം. 2 എടുക്കാം. നോക്കാം നമുക്ക് എങ്ങനെയാന്നുള്ളത്. സമയത്തിനനുസരിച്ച് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഒരാൾ പറയാമോ ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞെന്നുള്ളത്? പറയട്ടെ മാതാജി. പറഞ്ഞോളൂ. ഒരാൾ പറഞ്ഞേ. ശ്ലോകം 1 ഉപദേശാമൃതത്തിലെ ശ്ലോകം 1 പ്രകാരം ഒരു ഗുരുവിന് വേണ്ട ഗുണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറയുന്നത് ഗുരുവെന്ന് പറഞ്ഞാല് ധീരനായിരിക്കണം എന്ന് പറയുന്നു. അപ്പൊ ധീരൻ എന്ന് പറയുന്നത്
6 നിയന്ത്രിക്കാനുള്ള ത്വരകളെ ഒരാളെയാണ് ധീരൻ എന്ന് നിയന്ത്രിക്കണം. പറയുന്നത്. ത്വരകൾ എന്ന് പറയുന്നത് ഒന്ന് വാക്കുകൊണ്ട് സംസാരം കൊണ്ടുള്ള ത്വര, പിന്നെ ഒന്ന് മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, പിന്നെ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വര. ഈ 6 ത്വരകളെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരാളാണ് ധീരൻ. അവർക്ക് എന്ത് സാധിക്കും? അദ്ദേഹത്തിന്റെ ചുരുക്കം. അവർക്ക് ഈ ഈ ലോകം ഭൂമിയിൽ മുഴുവൻ ശിഷ്യന്മാരാകാനുള്ള ശിഷ്യപ്പെടുത്താൻ അങ്ങനെയുള്ള യോഗ്യതയുണ്ട്. ശിഷ്യപ്പെടാൻ പറ്റും. ശിഷ്യന്മാരാക്കാനുള്ള യോഗ്യത ഉണ്ടായിരിക്കും. അപ്പൊ പറയണത് ഒന്നാമത്തത് വാചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യത്. അപ്പൊ വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 ഇന്ദ്രിയങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുള്ളവനായിരിക്കും എന്നാണ് ഒന്നാമത്തെ ഉപദേശം രൂപഗോസ്വാമി നമുക്ക് തന്നത്. ഇനി രണ്ടാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. രണ്ടാമത്തെ ഉപദേശത്തിലേക്ക് പോകുമ്പോൾ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ ഇതിലെ 1 മുതൽ 7 വരെ ഉള്ളത് നമ്മൾ പറഞ്ഞു വൈദ്യ സാധന ഭക്തിയാണ്. 8ാമത്തത് രാഗാനുഗ ഭക്തി, 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ നമ്മൾ ഒന്നാമത്തെ നമ്മൾ പഠിച്ചു. ഇപ്പോ ഇനി രണ്ടാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. ഇനി ഭക്തി വിനശ്യതി, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് പറയുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ ഉപദേശം പറയുമ്പോൾ തന്നെ നമുക്കറിയില്ല, അത്യാഹാരം, അമിതമായിട്ടുള്ള ആഹാരം, ഭക്ഷണം, പ്രയാസശ്ച, പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഠിനാധ്വാനം അല്ലെങ്കിൽ അമിതമായ അധ്വാനത്തിനെയാണ് എന്ത് പറയണത്, പ്രയാസം എന്ന് പറയുന്നത്. പ്രജൽപ്പം, പ്രജൽപ്പം എന്ന് വെച്ചാല് അനാവശ്യമായ സംസാരത്തെയാണ് എന്ത് പറയുന്നത്, പ്രജൽപ്പം എന്ന് പറയുന്നത്. മൂന്നാമത്തത് നിയമാഗ്രഹ, നിയമാഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാല് നിയമ ആഗ്രഹം, യമനിയമങ്ങളിലെ അമിതമായ ആസക്തി ഉണ്ടാവുക. നിയമങ്ങള് ആസക്തി, നിയമനിയമങ്ങൾ പാലിക്കാതിരിക്കുക. നിയമങ്ങളിൽ ആസക്തി ഉണ്ടാന്ന് വെച്ചാൽ അത് പാലിക്കാതിരിക്കുക. ജനസംഘം, ജനസംഘം എന്ന് വെച്ചാല് ഭൗതിക ജനങ്ങൾ അല്ലെങ്കിൽ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം, ലൗല്യം എന്ന് വെച്ചാൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഇത്തരം 6 കാര്യങ്ങളാണ് നമ്മുടെ ഭക്തിയെ നശിപ്പിച്ച് കളയുന്നത്. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് രണ്ടാമത്തെ ഉപദേശം. അത്യാഹാര പ്രയാസശ്ച, അത്യാഹാരം അമിതമായ ആഹാരം. പ്രയാസം എന്ന് പറഞ്ഞാല് കഠിനാധ്വാനം ചെയ്യുക, അമിതമായിട്ട് അധ്വാനിക്കുക, അതാണ് പ്രയാസം എന്ന് പറയുമ്പോൾ. അത്യാഹാരം, പ്രയാസശ്ച പ്രജൽപ്പം, പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്, അനാവശ്യമായ സംസാരങ്ങൾ, ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. നിയമാഗ്രഹ, യമനിയമങ്ങൾ പാലിക്കാതിരിക്കുന്നത്. ജനസംഘം, ജനസംഘം എന്ന് വെച്ചാൽ ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണെന്ന് രൂപഗോസ്വാമി പറയുന്നു. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. അത്യാഹാരം, അമിതമായ ആഹാരം. പ്രയാസം, പ്രയാസം എന്ന് വെച്ചാൽ എന്താണ്, അമിതമായ അധ്വാനം. പ്രജൽപ്പം, അമിതമായ സംസാരം, അനാവശ്യമായ സംസാരം. നിയമാഗ്രഹ, നിയമാഗ്രഹം എന്ന് വെച്ചാല് യമനിയമങ്ങളില് ആസക്തി ഉണ്ടാകുക, അതായത് നമ്മളത് പാലിക്കാതിരിക്കുക. യമനിയമങ്ങൾ നമുക്കറിയാലോ ഇപ്പൊ യമനിയമങ്ങൾ ഏതൊക്കെയാണെന്ന്, അത് നമ്മൾ പാലിക്കാതിരിക്കുന്നത്. പിന്നെ ജനസംഘം, ജനസംഘം എന്ന് വെച്ചാല് ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം, ലൗല്യം എന്ന് വെച്ചാൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭയങ്കര ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ്, അതിന്റെ പിന്നാലെ നമ്മൾ പോകും. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്, അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമാഗ്രഹ, ജനസംഘം, ലൗല്യം. അത്യാഹാരം എന്ന് വെച്ചാൽ അമിതമായ ആഹാരം. പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഠിനാധ്വാനം. പ്രജൽപ്പം, അനാവശ്യ സംസാരം. നിയമാഗ്രഹ, യമനിയമങ്ങൾ ആസക്തി ഉണ്ടാകുക. ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നു. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഒരാൾക്ക് പറയാൻ പറ്റുമോ? ഒരു മിനിറ്റ്, ഞാനൊന്ന് മ്യൂട്ടോള് കൊടുക്കണ്ട, എന്നിട്ട് അൺമ്യൂട്ട് ചെയ്തോളൂ, പറഞ്ഞോളൂ. മലയാളത്തിൽ മീനിങ് മാത്രം പറഞ്ഞാൽ മതിയോ, ശ്ലോകം പറയണോ മാതാജി?
ശ്ലോകം വേണ്ട, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. ആ അമിതമായ ഭക്ഷണം, ഒരാൾ പറയട്ടെ. പറയാമോ? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ടെങ്കിൽ അയാൾക്ക് കൃഷ്ണഭക്തി നശിച്ചു പോകുന്നു. ഒരാൾ കൂടി പറഞ്ഞേ. ഹരേ കൃഷ്ണ നേരത്തെ അത് മാതാജി. പറയാൻ- ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അവയെ പാടെ ഒഴിവാക്കൽ, പിന്നെ ഭൗതിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്നു. അടുത്തത് ആരോ നേരത്തെ പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് ഞാൻ പറയാം മാതാജി. ആ. അമിതമായ ഭക്ഷണം, അമിതമായ ആഹാരം, അനാവശ്യമായ സംസാരം, ഒരാൾ പറഞ്ഞിട്ട് അടുത്ത ആള് പറയും. യമനിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കൽ, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, ഈ 6 കാര്യങ്ങൾ കൊണ്ട് കൃഷ്ണഭക്തി നശിച്ചു പോകുന്നു. ഈ 6 കാര്യങ്ങളിൽ ആസക്തിയുള്ളവന് കൃഷ്ണഭക്തി നശിച്ചു പോകും. ഹരേഷ്ണ മാതാജി. അടുത്തതാരാ പറയണ്ടായിരുന്നെ? ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞോട്ടെ? പറഞ്ഞോളൂ, ആരാധിച്ച് പറയൂ ഒരാള്. 1 അത്യാഹാരം, അമിതമായ ആഹാരം. പിന്നെ 2ാമത്തത് അമിതമായ അധ്വാനം. 3 അനാവശ്യ സംസാരം. 4 യമനിയമങ്ങൾ പാലിക്കാതിരിക്കൽ. 5 ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്. 6 തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ ആരിലുണ്ടോ അവരിൽ കൃഷ്ണഭക്തി നശിച്ചു പോകും. ഒരാളും കൂടി പറഞ്ഞാവോ? അത്യാഹാരം, അമിതമായ ആഹാരം, കഠിന അധ്വാനം, ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, യമനിയമങ്ങൾ പാലിക്കാതിരിക്കല്, ഭൗതികതയിലുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതിയായ ആഗ്രഹങ്ങള്, ഇവയെല്ലാം ഉണ്ടെങ്കിൽ ഭക്തിയിൽ മുന്നോട്ട് വരുവാൻ സാധിക്കില്ല. ഹരേഷ്ണ. അപ്പൊ മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്: അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം അല്ലെങ്കിൽ കഠിനാധ്വാനം, പിന്നെ അതുപോലെ തന്നെ അനാവശ്യമായ സംസാരങ്ങള്, നിയമാഗ്രഹ യമനിയമങ്ങളിൽ ആസക്തി അമിതമായിട്ടുള്ള ആസക്തി, പിന്നെ ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞു ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. രണ്ടും അത്യാഹാരത്തിൽ വരും. കൂടുതൽ ഭക്ഷിക്കുന്നതും വരും, കൂടുതൽ സമ്പാദിക്കുന്നതും വരും. ദുർലഭമായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോലും നമ്മൾ ഭയങ്കരമായിട്ട് അധ്വാനിക്കുന്നത്. പിന്നെ ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, അനാവശ്യ സംസാരം. വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവർത്തിയില്ലല്ലോ എന്ന് തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അതല്ലെങ്കിൽ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. അതായത് യമനിയമങ്ങൾ പാലിക്കാതിരിക്കുന്നത്. അത് 2 തരത്തിൽ. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ പാടെ ഒഴിവാക്കുന്നു, അതല്ലെങ്കിൽ നമ്മൾ അതിനോട് ആസക്തരായിട്ട് മാറുന്നു. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായിട്ടുള്ള ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക, ലൗല്യം. ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ പഠിച്ചാലും മതി, അല്ല ഇതേപോലെ പഠിക്കണമെങ്കിൽ അങ്ങനെയും പഠിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകത്തെ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇവിടെ പറയുന്നത്? നമുക്കറിയാം, പരമപുരുഷന് ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളുണ്ട്. ഒന്ന് ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, പിന്നെ വന്നിട്ട് ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. 3 ശക്തികളാണ് ഭഗവാന്റെ. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആരാണ്? യോഗമായ രാധാറാണിയാണ്. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് മഹാമായ ദുർഗാദേവിയാണ്. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളാണ്. ജീവാത്മാക്കളെ തടസ്ഥ ശക്തി എന്ന് പറയാൻ കാരണം എന്താണ്? ഈ അന്തരംഗ ശക്തിയിലേക്കും കടക്കാൻ ആർക്ക് സാധിക്കും? ജീവാത്മാക്കൾക്ക് സാധിക്കും. ഈ ബഹിരംഗ ശക്തിയിലേക്ക് നിൽക്കാനും സാധിക്കും. ഈ 2ന്റെ ഇടയിലാണ് ആര് വരുന്നത്? ജീവാത്മാക്കൾ വരുന്നത്. അതുകൊണ്ടാണ് അതിനെ തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. ഈ ജീവാത്മാക്കൾക്ക് മുകളിലേട്ടും പോകാം, താഴേക്കും വരാം. അതായത് ഇവിടേക്ക് നിൽക്കാം. ഭൗതിക ലോകത്തിന്റെ നിയന്ത്രണത്തിൽ, അതായത് യോഗം മഹാമായയുടെ നിയന്ത്രണത്തിൽ നിൽക്കാം, അതല്ലെങ്കിൽ യോഗമായയുടെ നിയന്ത്രണത്തിലേക്ക് വരാം. അതുകൊണ്ടാണ് ജീവാത്മാക്കൾ എന്ത് പറയുന്നത്? തടസ്ഥ ശക്തി എന്ന് പറയുന്നത്.
അന്തരംഗ ശക്തി എന്ന് പറയുമ്പോൾ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ആര് വരുന്നത്? മഹാത്മാക്കൾ, ശുദ്ധ ഭക്തന്മാരെല്ലാവരും ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. വിശാല ഹൃദയരായിരിക്കും. പരമപുരുഷനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ് ആര്? മഹാത്മാക്കള് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര്. തടസ്സ ശക്തി എന്ന് പറഞ്ഞ നമ്മൾ പറഞ്ഞു ജീവാത്മാക്കളാണ്. ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ആര് വരുന്നത്? ദുരാത്മാക്കൾ വരുന്നത്. അതായത് ദുരാത്മാക്കൾ എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് ഭക്തിയില്ലാത്തവര്, സങ്കുചിത ഹൃദയരായിരിക്കും. സ്വന്തമോ മറ്റുള്ളവരുടെയോ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട്, നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഈ ദുരാത്മാക്കള് എന്ന് പറയുന്നത്. അപ്പൊ ഈ തടസ്സ ശക്തികള് മഹാത്മാക്കളാവാം, ദുരാത്മാക്കളാകാം. മഹാത്മാക്കളാവണത് എപ്പോഴാണ്? അന്തരംഗ ശക്തിയിലേക്ക് ചേരുമ്പോൾ മഹാത്മാക്കളാകും. ബഹിരംഗ ശക്തിയിൽ നിൽക്കുമ്പോൾ ദുരാത്മാക്കളാകും. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവരുടെ ഇന്ദ്രിയങ്ങളെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഇന്ദ്രിയങ്ങളെ ഒക്കെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഈ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ഈ തടസ്സ ശക്തികൾ എന്ന് പറയുന്നത് ജീവാത്മാക്കള്. അപ്പൊ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ പിന്നെ ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുന്നവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. ഏതൊക്കെയാണത്? നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം, അങ്ങനെ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അപ്പൊ ആദി ദൈവികം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് തുടങ്ങിയ ദേവന്മാര് മുഖേന ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയും. ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളെ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയും. നമ്മുടെ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അനുഭവിക്കുന്ന ക്ലേശങ്ങളെ ആധ്യാത്മികം എന്ന് പറയും. അങ്ങനെ 3 തരത്തിലുള്ള ക്ലേശങ്ങള് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആര് നേരിടേണ്ടതായിട്ട് വരും? ഈ ജീവാത്മാക്കള് നേരിടേണ്ടി വരും. ദേവി ഹേഷ്യാ ഗുണമയി മമ മായാ ദുരത്യയ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എനിക്കായിട്ട് ഭഗവാനായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുമെന്നാണ് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണത്. ഇനി ആ പോയിന്റ് നമുക്ക് തുടങ്ങാം. ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞില്ല, അത്യാപാദിക്കുക, ആവശ്യത്തിലധികം ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയാണ്. നമ്മളൊരു ചാക്കരി ഒരു തുറന്ന സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്, ഒരു ചാക്കരി വെച്ചിരിക്കുകയാണെങ്കിൽ സാധാരണ പക്ഷികളോ മൃഗങ്ങളോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്ക് ആവശ്യമുള്ളത് മാത്രം അവർ കഴിച്ചിട്ട് അവർ പോകും, അല്ലേ? പക്ഷികൾ വന്നാലും ഇപ്പൊ എന്ത് വന്നാലും അങ്ങനെയാണ്. ഇപ്പൊ ഒരു മൃഗം വന്നാലും അത് എന്ത് ചെയ്യും? അത് കഴിക്കാനുള്ളത് കഴിച്ചിട്ട് അത് പോകും. നേരെ മറിച്ച് മനുഷ്യനാണ് ആ ചാക്ക് കാണുമെങ്കിലോ ആ ചാക്കോട് കൂടി ആ മനുഷ്യനെ എടുത്തുകൊണ്ട് പോകും, അല്ലേ? ആ അത്യാഹാരം, അതാണ് നമ്മൾ എന്ത് പറഞ്ഞത്? അത്യാഹാരം എന്ന് പറയുന്നത്. അതായത് നമ്മള് മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? മനുഷ്യര് നമുക്ക് ഇന്നേക്കുള്ളതും നാളേക്കുള്ളതും അല്ലാതെ നമ്മൾ അങ്ങോട്ട് കൂട്ടി സൂക്ഷിച്ചു വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. മറ്റുള്ളവരെല്ലാവരും എന്താണ്? അവർക്ക് ആ സമയത്ത് അവർക്ക് വേണ്ടത് മാത്രമേ അവർ കൊണ്ടുപോകുന്നുള്ളൂ. പക്ഷികളായാലും മൃഗങ്ങളെല്ലാം അങ്ങനെ തന്നെ. പക്ഷെ മനുഷ്യര് മാത്രം എന്ത് ചെയ്യും? അത് ചാക്കോട് കൂടി തന്നെ എടുത്ത് മുഴുവനായിട്ട് കടത്തിക്കൊണ്ടു പോകും. അതാണ് ഇവിടെ നമ്മുടെ ആവശ്യത്തിലധികം സമ്പാദിക്കുക എന്നുള്ളത് കൊണ്ട്, ആവശ്യത്തിലധികം ഭക്ഷിക്കുക സമ്പാദിക്കുക എന്ന് പറയുന്ന അത്യാഹാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ചാക്കരി തുറന്ന സ്ഥലത്ത് വെച്ച് നോക്കുക, പക്ഷികൾ വന്ന് കുറച്ച് മണികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. എന്നാൽ ഒരു മനുഷ്യൻ അത് കണ്ടെത്തിയാൽ ആ ചാക്ക് അതേപടി മുഴുവൻ കടത്തിക്കൊണ്ടു പോകും. ഈ അത്യാഹാര പ്രവണത കൊണ്ടാണ് ലോകം ഇന്ന് ദുഃഖം അനുഭവിക്കുന്നത്. അപ്പൊ ഈ ലോകത്തിലെ ദുഃഖത്തിന്റെ മെയിൻ കാരണം എന്താണ്? ഈ മനുഷ്യരിൽ കാണുന്ന ഈ അത്യാഹാര പ്രവണതയാണ് ഈ ദുഃഖത്തിന് കാരണമായിട്ട് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ ആഭിമുഖ്യമില്ലാത്ത ശാസ്ത്രീയ വിജ്ഞാനം, സാമ്പത്തിക ലാഭം മുതലായ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നവരുടെ പ്രവർത്തനങ്ങളും അത്യാഹാരത്തിന്റെ സീമയ്ക്കുള്ളിൽ വരുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ആഭിമുഖ്യമില്ലാത്തവര് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട്, ശാസ്ത്രീയ വിജ്ഞാനം, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവരെല്ലാം ഏതിൽ വരുന്നതാണ്? ഈ അത്യാഹാരത്തിൽ വരുന്നതാണ്. ഇവിടെ ഈശോപനിഷത്തിലൊരു മന്ത്രം പറയാണ്, ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ചീതാ മാം കൃതാം കസ്യ സിദ്ധനം. ഈ പ്രപഞ്ചത്തിലുള്ള
ചേതനവും സചേതനങ്ങളും അചേതനങ്ങളുമായിട്ടുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥയിലുള്ളതാണ്. ആയതിനാൽ ഓരോരുത്തർക്കും തനിക്ക് ആവശ്യം വേണ്ട അവനവന് മാത്രമായിട്ടൊരു വിഹിതം നീക്കി വെച്ചിപ്പെട്ടിട്ടുണ്ട്. ആ സാധനങ്ങൾ മാത്രമേ സ്വായത്തമാക്കാവൂ, മറ്റു സാധനങ്ങൾ സ്വീകരിക്കരുത്. അവ ആർക്കു ചേർന്നതാണെന്ന് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട്. ഇവിടെ പറയുന്നത് ഈശാവാസ്യമിതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്തേന തെക്തേന ഭുഞ്ചിത മാങ്കൃതാം കസ്യ സിദ്ധന എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാരാണ്? ഭഗവാനാണ്. നമ്മുടെ എല്ലാവരുടെ സൃഷ്ടാവാരാണ്? ഭഗവാനാണ്. അപ്പോ ഭഗവാൻ എല്ലാവർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ വിഹിതം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടില് ഒരു 3 മക്കളുണ്ടെങ്കിൽ 4 മക്കളുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യും? 4 പേർക്കും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വിളമ്പി വെക്കും. 4 പ്ലേറ്റില് ഭക്ഷണം വിളമ്പി വെക്കും. ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പറഞ്ഞിരിക്കുന്ന പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, അല്ലേ? ഇപ്പോൾ ഒരാൾക്ക് ഒരാൾക്ക് ഇന്ന പ്ലേറ്റ് എന്ന് പറഞ്ഞ അമ്മ വെച്ചിട്ടുണ്ടാവും 4 പേരുടെ. അപ്പുറത്തെ പ്ലേറ്റ് എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? അമ്മരെ നടി കിട്ടും, ഇല്ലേ? അതേപോലെ തന്നെ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ 84 ലക്ഷം ജീവാത്മാക്കളും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാം ഭഗവാന്റെ മക്കളാണ് ഇവരെല്ലാവരും. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇവർക്ക് ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ സ്വീകരിക്കണം. നമ്മൾ മറ്റുള്ളവരെ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളത് മറ്റുള്ളവരെ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഈശോപനിഷത്തിൽ പറയുന്ന ഈ മന്ത്രത്തിൽ. അതായത് ഇപ്പോൾ ഒരു മനുഷ്യന് പറഞ്ഞിരിക്കുന്നത് എന്തോ മനുഷ്യൻ അത് മാത്രം സ്വീകരിക്കുക. ഒരു പശുവിന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പശു നമുക്ക് പാല് തരും, പശു വന്നിട്ട് പുല്ല് തിന്നും, അല്ലേ? പശു പക്ഷെ ആ പാല് കുടിക്കുന്നുണ്ടോ? ഇല്ല. നമുക്ക് പാല് തന്നിട്ട് പശു പുല്ല് തിന്നും. പിന്നെ അതേപോലെ തന്നെ മൃഗങ്ങള്, സിംഹം പോലുള്ളത് എന്താണ്? അവർ മാംസം കഴിക്കും. അവര് തൈരും ചോറല്ല അവർ കഴിക്കുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട് ഭഗവാൻ. പക്ഷെ നമ്മൾ മാത്രം എന്ത് ചെയ്യും? നമ്മളത് എടുക്കും, മറ്റുള്ളവരെടുക്കും. അപ്പൊ നമ്മുടെ ഈ ദുഃഖത്തിന്റെ മെയിൻ കാരണം എന്താണ്? ഈ അത്യാഹാരമാണെന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തത് പ്രയാസം. പ്രയാസം എന്ന് വെച്ചാൽ എന്താണ്? അധ്വാനിക്കുക, അല്ലെ? ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക. ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായ അധ്വാനത്തിന്, പ്രയാസത്തിന് ഹേതുവായി തീരും. നമുക്കറിയാം, കൂടുതൽ സംഭരിക്കാനായിട്ട് ശ്രമിക്കുക, ഭക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ എന്ത് വേണം? കൂടുതൽ അധ്വാനിക്കേണ്ടതായിട്ടും വരും. നമ്മൾ എളിയ ജീവിതം, ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യന ജനങ്ങൾ ഇന്നും വിമുഖരാണ്. അതാണ് അവരുടെ ഭാഗ്യ ദോഷ കലുഷമായ അവസ്ഥ. അപ്പൊ നമ്മുടെ അവസ്ഥ എങ്ങനെയാ വരുന്നത്? നമ്മൾ എളിയ ജീവിതം, ഉയർന്ന ചിന്ത, അതായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. പക്ഷെ അത് സ്വീകരിക്കാത്തത് കൊണ്ടാണ് ജനങ്ങൾക്ക് എന്ത് അനുഭവിക്കേണ്ടി വരുന്നത്? നമ്മൾ ഈ കാണുന്ന തരത്തിലുള്ള ക്ലേശങ്ങളൊക്കെ വരുന്നത്. എന്നാൽ അത്യാഹാരം മൂലം, ഭൗതിക വിഭൂതികളിലുള്ള അമിതമായ ആഗ്രഹം മൂലം ജനങ്ങൾ ഭാഗ്യദോഷത്താൽ ഇന്ന് മതം സ്വീകരിക്കുന്നത്, ധർമാനുസൃതമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഭൗതിക സമ്പത്തുകൾക്ക് വേണ്ടിയത്രേ. അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം കൃഷ്ണാവബോധം കൈവരിച്ച് സംതൃപ്തരാകുന്നതിനുള്ള നിർദ്ദേശമാണ് യഥാർത്ഥ മതം നൽകുക. അതായത് മതം എന്ന് വെച്ചാൽ ധർമ്മം. ഇവിടെ പറയുന്നത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത്യാഹാരം എന്ന് പറഞ്ഞാല് ഭൗതിക വിഭൂതികളിലുള്ള അമിതമായ ആഗ്രഹം മൂലം ജനങ്ങൾ എന്താണ്? ഭാഗ്യദോഷം കൊണ്ട് ഇത് സ്വീകരിക്കുകയാണ്. അത്യാഹാരം, അമിതമായ ആഹാരം. അത്യാഹാരം എന്ന് പറഞ്ഞാല് അമിതമായിട്ടുള്ള ആഹാരം എന്നല്ല നമ്മൾ പറഞ്ഞത്. അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ഇവിടെ ചെയ്യേണ്ടത്? നമ്മൾ ഈ സംഭരിച്ച് വെക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അമിതമായ ഭക്ഷണം, അമിതമായിട്ടുള്ള സംഭരിച്ച് വെക്കാനായിട്ട് പാടില്ല. ആഗ്രഹം കൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്? അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം കൃഷ്ണാവബോധം കൈവരിച്ച് സംതൃപ്തരാകുക. അതാണ് നമുക്ക് എന്ത് നൽകേണ്ടത്? യഥാർത്ഥ നിർദ്ദേശങ്ങൾ ധർമ്മത്തിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അധ്വാനം, പ്രയാസം പരമസത്യത്തെ അന്വേഷണത്തിനല്ല എങ്കിൽ കൃത്രിമ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ള വേണ്ടി നാം കൂടുതൽ പ്രയത്നിച്ചു കൊണ്ടിരിക്കും. ആധ്യാത്മിക സാധകൻ അനാവശ്യ പ്രയാസങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അപ്പൊ പ്രയാസം എന്ന് വെച്ചാൽ എന്താണ്? അധ്വാനം, കഠിനാധ്വാനം. അപ്പൊ നമ്മുടെ എന്തിനാ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്? ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, അതിനുവേണ്ടി ആ പരമസത്യത്തെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അധ്വാനിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ നമ്മുടെ കൃത്രിമമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്കത് ശരിയായ മാർഗത്തിലൂടെ പോകില്ല. അപ്പൊ ആധ്യാത്മിക സാധകൻ അനാവശ്യമായ പ്രയാസങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ പ്രയാസം പറഞ്ഞാൽ കഠിനാധ്വാനം ചെയ്യേണ്ടത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഭഗവാന്റെ ആ പരമസത്യത്തെ അന്വേഷിക്കുന്നതിനായിരിക്കണം. ഇനി അടുത്തത് പ്രജൽപ്പം.
ഗൗരവമല്ലാത്ത ലൗകിക വിഷയത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നവരുടെ താല്പര്യം ഒരു പറ്റം വർത്തമാന പത്രങ്ങളും മാസികകളും നോവലുകളും വായിക്കുക, പദസമസ്യകൾ പൂരിപ്പിക്കുക, മറ്റു പല ആഭാസങ്ങൾ കാണിക്കുക എന്നിവയിലായിരിക്കും. സുഹൃത്തുക്കളുമായി ചേർന്നാൽ നാം ഉടനെ അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടും, പേക്രോം എന്ന് നിലവിളിക്കുന്ന തവളകളെ പോലെ. അപ്പോൾ ഇവിടെ പറയുന്നത് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നവരുടെ താല്പര്യം എന്താണ്? മറ്റുള്ള വർത്തമാന പത്രങ്ങൾ വായിക്കാൻ, മാസികകൾ വായിക്കാനൊക്കെ ആയിരിക്കും അവർക്ക് താല്പര്യം ഉണ്ടാകുന്നത്. പിന്നെ അവര് സുഹൃത്തുക്കളുമായിട്ട് അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, തവളകളെ പോലെ ഇങ്ങനെ നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന പോലെ ആവശ്യമില്ലാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്രകാരം അവരെന്ത് ചെയ്യാണ്? അവരുടെ വിലപ്പെട്ട സമയവും ഊർജ്ജമൊക്കെ അവർ പാഴാക്കി കളയാണ്. അപ്പൊ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ കുറിച്ച്, കൃഷ്ണാവബോധത്തെ കുറിച്ചായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടതാണ്. പ്രജൽപ്പം എന്ന് പറയുന്നത് അനാവശ്യ സംസാരം ഒഴിവാക്കാം. അടുത്തത് നിയമാഗ്രഹ. ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ വൈദിക വിധി നിയന്ത്രണങ്ങളെ അനുസരിക്കുക, വകവയ്ക്കാതെ അല്ലെങ്കിൽ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. അപ്പൊ ഇവിടെ രണ്ട് കാര്യം, നിയമ ആഗ്രഹവും നിയമ അഗ്രഹവും, രണ്ട് തരമുണ്ട്. ഒന്ന് നിയമ ആഗ്രഹം, രണ്ടാമത്തത് നിയമ അഗ്രഹം. ഒന്ന് ആക്കി ദീർഘമുണ്ട്, ഒന്ന് ആക്കി ദീർഘമില്ലാതെ. അപ്പോൾ ഇവിടെ പറയുന്നത് ഉപയോഗ്യതാവാദികൾ ഉത്ബോധിപ്പിക്കുന്നതിനനുസരിച്ച് ചില വേദാനുശാസനങ്ങളെയും നിയമങ്ങളെയും സ്വീകരിക്കുന്നതിന് നമ്മൾ യമനിയമങ്ങള് പാലിക്കുക, അത് സ്വീകരിക്കുന്നതിന് നമ്മൾ നിയമ ആഗ്രഹം എന്ന് പറയും. നമ്മളെ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിന് നിയമ ആഗ്രഹം എന്ന് പറയും. അതിനെ റിജക്റ്റ് ചെയ്യുന്ന, അതിനെ ഉപേക്ഷിക്കുന്നതിനെ നമ്മൾ എന്ത് പറയും? നിയമ അഗ്രഹം എന്ന് പറയും. അപ്പൊ നിയമാഗ്രഹം എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരമുള്ള എല്ലാ നിയമങ്ങളും സ്വീകരിക്കുന്നതിന് നിയമ ആഗ്രഹം എന്ന് പറയും. ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കാതിനെ റിജക്റ്റ് ചെയ്യുന്നതിന് നമ്മൾ നിയമ അഗ്രഹം എന്ന് പറയും. ആഗ്രഹം എന്നതിനെ സ്വീകരിക്കുക എന്നുള്ള ത്വര എന്നും ആഗ്രഹം എന്നതിനെ സ്വീകരിക്കുന്നതിലെ പരാജയം എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് ഉപേക്ഷ കാണിക്കുക എന്നുള്ളതാണ് ആഗ്രഹം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുക. കൃഷ്ണാവബോധ നിരതന്മാർ വിധികളും നിയന്ത്രണങ്ങളും സാമ്പത്തിക പുരോഗതിക്കായി സ്വീകരിക്കരുത്. അതേസമയം മാതാജി, നിയമാഗ്രഹം എന്ന് പറഞ്ഞാലല്ലേ ഈ ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ എന്താ പറയാ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുക എന്ന് പറയുന്നത്? നിയമാഗ്രഹം അല്ലേ? ആഗ്രഹം സ്വീകരിക്കുക, അതായത് വേദങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നത് ആഗ്രഹം. പക്ഷെ മാതാജി തന്ന സ്ലൈഡില് അങ്ങനെയല്ലല്ലോ കാണിക്കുന്നത്. സ്ലൈഡിൽ അങ്ങനെയാ കാണിക്കുന്നത്? ഞാൻ സ്ലൈഡ് നോക്കിയാ പറയുന്നത്. എന്ന് പറഞ്ഞാലാണ് ഈ എന്താ പറയാ വകവെക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുന്നത്. മറ്റേത് ആഗ്രഹമാണ് അല്ലേ? ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? ഫസ്റ്റത്തെ ആഗ്രഹം. ആഗ്രഹം എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ പറഞ്ഞത്? സ്വീകരിക്കുക. അതായത് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും എല്ലാതും സ്വീകരിക്കുന്നതിന് ആഗ്രഹം എന്ന് പറയും. മറ്റേതിനെ നമ്മൾ എന്താണ്? മറ്റേത് നമ്മൾ റിജക്റ്റ് ചെയ്യാണ്, ഉപേക്ഷ കാണിക്കുന്നത്. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാതും, നിർദ്ദേശങ്ങളെല്ലാം നിയന്ത്രണങ്ങളെല്ലാം ഉപേക്ഷ കാണിച്ചാൽ നിയമ അഗ്രഹം എന്ന് പറയും. അപ്പൊ നിയമ അഗ്രഹം ഉപേക്ഷ കാണിക്കുന്നത്, അക്സെപ്റ്റ് ചെയ്യുന്നതിന് നിയമ ആഗ്രഹം എന്ന് പറയും. അപ്പൊ ആഗ്രഹം എന്ന് പറഞ്ഞത് സ്വീകരിക്കാനുള്ള ത്വരയും, ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ റിജക്റ്റ് ചെയ്യാനായിട്ട് സ്വീകരിക്കുന്നതിൽ പരാജയപ്പെടാന്നുള്ളതാണ് അത് രണ്ടിന്റെ അർത്ഥാക്കുന്നത്. അപ്പോൾ കൃഷ്ണാവബോധ നിരതന്മാർ വിധികളും നിയന്ത്രണങ്ങളും സാമ്പത്തിക പുരോഗതിക്കായിട്ട് സ്വീകരിക്കരുത്. അതേസമയം വേദവിഹിതങ്ങളായിട്ടുള്ള വിധികളും നിയന്ത്രണങ്ങളും വളരെ അവധാനപൂർവ്വം കൃഷ്ണാവബോധ വികസനത്തിനായിട്ട് ഉപയോഗിക്കുകയും വേണം. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തിലുള്ളവര് സാമ്പത്തിക പുരോഗതിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളും വിധികളൊന്നും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതേസമയം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ വേദവിധിയിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കൃഷ്ണാവബോധത്തിന്റെ വികസനത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അവിഹിതമായ ലൈംഗിക വീഴ്ച, മാംസഭോജനം, ചൂതാട്ടം, മദ്യപാനം എന്നീ ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായും കർശനമായും ഒഴിഞ്ഞുമാറി നിന്നുകൊണ്ട് ശാസ്ത്ര വിധികൾ അവർ അനുസരിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ 4 യമനിയമങ്ങള് നമ്മൾ പാലിക്കേണ്ടതാണ്. ഇനി അടുത്തത് ജനസംഘം.
കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ഭൗതികവാദികളുമായിട്ടുള്ള കൂട്ടുചേരുന്നത്. ശ്രീല നരോത്തമദാസ് ഠാക്കൂർ നമ്മോട് ഉപദേശിക്കുന്നത് കൃഷ്ണാവബോധ ഭക്തന്മാരുമായി മാത്രം സംസർഗത്തിൽ ഏർപ്പെടുവാനാണ്. ഭക്ത സനേവാസ, ഭക്തന്മാരെ ഒരുമിച്ച് ഭഗവത് സേവനം നിർവഹിക്കുക. അപ്പൊ ഭക്തന്മാരായിട്ട് നമ്മൾ കൂട്ടുകൂടണം എന്നാണ് ആര് പറയുന്നത്? ആചാര്യനായിട്ടുള്ള നരോത്തമദാസ് ഠാക്കൂറും ഉപദേശിക്കുന്നത്. വൈഷ്ണവ ഭക്തന്മാരെ നിന്ദിക്കുന്ന മായാവാദികളോടുള്ള സംസർഗം തികച്ചും പരിഹരിച്ചേ പറ്റും. അപ്പോൾ വൈഷ്ണവ ഭക്തന്മാരെ നിന്ദിക്കുന്നവരായിട്ട് നമ്മൾ എന്ത് പാടില്ല? സംസർഗം പാടില്ല. സാമാന്യ വ്യാപാരത്തിൽ ഏർപ്പെട്ട് കഴിയുന്നവരോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് പുരോഗതിയെ സഹായിക്കും. കൃഷ്ണനെ വിസ്മരിക്കാത്ത ജനങ്ങൾക്കു സത്സംഗത്തിനുള്ള അവസരം നൽകുന്നതിനായിട്ടാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. അപ്പൊ കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തന്മാർ തമ്മിലുള്ള ആ ഒരു സത്സംഗത്തിന് അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഭഗവാനെ മറക്കാതെ എല്ലാവർക്കും ആ ഒരു സത്സംഗത്തിന്റെ എന്താ പറയാ ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് തന്നെ. നമുക്കറിയാം, നമ്മൾ ഭഗവത്ഗീതയില് പഠിക്കുന്നുണ്ട് അല്ലെ, തുഷ്യന്തിച്ച രമന്തിച്ച എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം പറയുന്നുണ്ടല്ലോ നമ്മള്. അതായത് ഭക്തന്മാർ തമ്മിൽ കൂടുമ്പോ എന്താണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞ് അവർ തമ്മിൽ സന്തോഷം അനുഭവിക്കുന്നു പറഞ്ഞു. കാരണം അതിനു വേണ്ടിയിട്ടാണ് എന്ത് സ്ഥാപിച്ചത്? ഇസ്കോൺ സ്ഥാപിച്ചത് തന്നെ. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച പറഞ്ഞു. അപ്പൊ അതിലാണ് എന്ത് ചെയ്യുന്നത്? ഭക്തന്മാർ ആ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ചേർന്ന് എല്ലാവരും എന്ത് ചെയ്യുന്നു? തമ്മിൽ ഭഗവാനെ കുറിച്ച് ഉള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർക്ക് എന്ത് അനുഭവിക്കാൻ സാധിക്കും? സന്തോഷം അനുഭവിക്കാനായിട്ട്, ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ നമ്മളെ സംഘം എപ്പോഴും എങ്ങനെയായിരിക്കണം? ഭക്തന്മാരുമായിട്ടുള്ള സംഘമായിരിക്കണം. അല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് എന്തുണ്ടാക്കും? ഭക്തിയെ നശിപ്പിക്കുന്നതാണ് എന്നാണ് ഇവിടെ രൂപഗോസ്വാമി നമുക്ക് ഉപദേശിച്ചു തരുന്നത്. ഇനി അടുത്തത് ലൗല്യം. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. യോഗം ശീലിച്ച് പൂർണ്ണതയിലെത്തിച്ച് ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് മനസ്സിനെ വികസിപ്പിക്കാനുള്ള ആഗ്രഹം, യോഗാശീലനം വഴി അത്ഭുതകരങ്ങളായ ഭൗതിക സിദ്ധികൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹവും ലൗല്യമാണ്. അപ്പൊ ലൗല്യം എന്ന് പറഞ്ഞാല് യോഗം ശീലിച്ചു പൂർണ്ണതയിലെത്തിച്ച് ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് മനസ്സിനെ വികസിപ്പിക്കാനുള്ള ആഗ്രഹം, ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്നിട്ട് മനസ്സിനെ വികസിപ്പിക്കാനുള്ള ആഗ്രഹം, അതായത് ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള ആഗ്രഹവും പിന്നെ സിദ്ധികൾ. നമുക്ക് യോഗ പരിശീലനം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമ്മൾ പോലും അറിയാതെ കുറെ സിദ്ധികൾ നമുക്ക് കൈവരും. അണിമാലഹിമ എന്നൊക്കെ പറഞ്ഞ കുറെ സിദ്ധികളുണ്ട്. ആ സിദ്ധികളൊക്കെ നമുക്ക് കൈവരും. അപ്പൊ ഇതൊക്കെ നേടാനുള്ള ആഗ്രഹവും എന്താണ്? ലൗല്യമാണ്. നമ്മള് തീവ്രമായിട്ടുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒന്ന് ബ്രഹ്മത്തിൽ ലയിക്കാനും പിന്നെ അതുപോലെ തന്നെ യോഗ സിദ്ധികളിലൂടെ നമുക്ക് കിട്ടുന്ന കുറെ സിദ്ധികൾ അത് നേടാനും നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം എന്താണ്? ലൗല്യമാണ്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 8:70 പറയുന്നത് കൃഷ്ണഭക്തിരസാഭാവിതാമതി ക്രിയതാം യദി കുതോപി ലഭ്യത്തെ തത്ര ലൗല്യമപി മൂല്യമേകലം ജന്മകോടി സുകൃതൈർന ലഭ്യത്തെ. കൃഷ്ണാവബോധ രസം നിറഞ്ഞ പരിശുദ്ധ ഭക്തിയുടെ സേവനം നേടാൻ ജന്മകോടികൾ ചേർത്ത് കിട്ടിയ പുണ്യഫലം കൊണ്ട് പോലും സാധിക്കില്ല. അത് സ്വന്തമാക്കാൻ നൽകേണ്ടുന്ന വിലയോ ഒന്നു മാത്രം. അത് നേടണമെന്നുള്ള അദമ്യമായ അഭിവാഞ്ച. എവിടെയെങ്കിലും അത് ലഭ്യമാണെങ്കിൽ ഉടനെ വില കൊടുത്ത് വാങ്ങുവിൻ. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ആ രസം, ആ പരിശുദ്ധമായ ഭക്തി സേവനം നേടാനായിട്ട് ജന്മകോടി കൊണ്ട് നമുക്ക് ചേർത്ത് കിട്ടിയ പുണ്യഫലം കൊണ്ടൊന്നും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധം കൈവരിക്കാൻ നമുക്ക് സാധിക്കില്ല. അത് നേടണമെങ്കിൽ എന്താണ് വേണ്ടത്? നമുക്ക് ആഗ്രഹം, അദമ്യമായിട്ടുള്ള അഭിവാഞ്ച, നമുക്ക് ആഗ്രഹമാണ് വേണ്ടത്. അത് എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ ഉടനെ വില കൊടുത്ത് വാങ്ങിക്കോളാനാണ് എന്തിൽ പറയണത്? ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് പറയുന്നത്. അത് ബുക്കിൽ ഇല്ലാന്ന് തോന്നുന്നത്, എക്സ്ട്രാ പോയിന്റ് ഇട്ടിരിക്കുന്നതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് മെയിൻ ആയിട്ട് പറയുന്നത് അല്ലെ. അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമാഗ്രഹം, പിന്നെ ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് പരമപുരുഷന്റെ 3 ശക്തികളെ കുറിച്ച് പറഞ്ഞു. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ഈ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളാണ്. അവര് ബഹിരംഗ ശക്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ മഹാത്മാക്കളാവും. അന്തരംഗ ശക്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവര് മഹാത്മാക്കളാവും. ബഹിരംഗ ശക്തിയിൽ വരുമ്പോ അവരാരാണ്? ദുരാത്മാക്കളാകും. അതായത് ഭക്തന്മാരല്ലാത്തവരാണെന്ന്
പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് തടസ്ഥ ശക്തി എന്ന് പറഞ്ഞത്. അവർക്ക് ഇവിടേക്കും പോകാം ഇവിടേക്കും പോകാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ വന്നിട്ട് മഹാത്മാക്കൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? എപ്പോഴും ഭഗവാനെ സതതം കീർത്തയൻ തോമാം എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനെ എപ്പോഴും കീർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അവര്, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ നമ്മള് അത്യാഹാരം എന്ന് പറഞ്ഞാൽ അമിതമായ ആഹാരവും അമിതമായി സംഭരിച്ചു വെക്കുന്നതും വരും, സമ്പാദ്യം വരും. അതിൽ നമ്മൾ പറഞ്ഞു മനുഷ്യരാണ് അത്രയും പ്രത്യേകം എടുത്ത് ചെയ്യുന്നെന്നുള്ളത് ഈശോവാസ്യോപനിഷത്തിലെ ആ മന്ത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ വന്നിട്ട് അത്യാഹാരം, പിന്നെന്താണ് കഠിനാധ്വാനം, പ്രയാസം എന്ന് വെച്ചാൽ അമിതമായ അധ്വാനം, അത് ഒഴിവാക്കുക. പിന്നെ അനാവശ്യമായ സംസാരങ്ങൾ, അനാവശ്യ സംസാരം എന്ന് പറയുമ്പോൾ എന്താണ് പറയുന്നത്? നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം, ഭഗവാനെ കുറിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് ആനന്ദം അനുഭവിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നിയമാഗ്രഹത്തിൽ 2 എണ്ണം പറഞ്ഞു. നിയമ ആഗ്രഹവും നിയമ ആഗ്രഹവും. നിയമ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അതെല്ലാം സ്വീകരിക്കുന്നത്, നിയമങ്ങളെല്ലാം പാലിച്ചു പോകുന്ന സ്വീകരിക്കുന്ന ആഗ്രഹവും അതിന് ഉപേക്ഷ കാണിക്കുന്നത് ആഗ്രഹവും എന്ന് പറഞ്ഞു. പിന്നെ ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കണം. ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നവർ അല്ലെങ്കിൽ ഭഗവാനെ വിശ്വസിക്കാത്തവരായിട്ടുള്ള കൂട്ടുകെട്ട് പാടില്ല. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അത് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ യോഗാസിദ്ധികളിലൂടെ സിദ്ധികൾ നേടാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായിട്ട് നമ്മൾ എന്ത് പാടില്ല? പാടില്ല. അതൊക്കെ നമ്മുടെ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. ഇതെല്ലാം ഒഴിവാക്കണം എന്നാണ് എന്ത് പറയുന്നത്? ഈ 2ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ 2ാമത്തെ ഉപദേശം? സമയം എന്തായി? 3:45. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ശ്ലോകം ഗുരു ആവുന്നത് എങ്ങനെയെന്ന്, 2ാമത്തെ ശ്ലോകം നമ്മൾ ജീവാത്മാക്കൾക്കുള്ളതല്ലേ അവസാനം അത് വരുന്നത്? 2ാമത്തെ ശ്ലോകം അതെ, ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കും. നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ് നമുക്ക് പറഞ്ഞു തരാണ്. ഇനി അടുത്തതും കൂടി തുടങ്ങി വെക്കട്ടെ, പറ്റുമോ? സമയം ഉണ്ടാവോ? നാളെ പോരെ? ഒരു മിനിറ്റ് നോക്കട്ടെ, എത്ര സ്ലൈഡ് ഉണ്ട് നോക്കട്ടെ. അതില് അധികം 10-12 എണ്ണം തോന്നുന്നു. അതില് ഇതിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്നോണ്ടാണ് അത് നോക്കുന്നത്. സമയമുണ്ടല്ലോ. 13 വരുന്നുള്ളൂ മാതാജി, ചെറുതാണത്. ഇതിന്റെ കൂടെ തന്നെ നോക്കാം. സമയം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അപ്പൊ സ്റ്റോപ്പ് ചെയ്യാം, നമുക്കിട്ട് നാളെ തുടങ്ങാം. അടുത്തത് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 3. ഇപ്പൊ നമ്മൾ പഠിച്ചത് ഏതാണ്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ അല്ലെ പറഞ്ഞത്. ഇനി ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന, ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന 6 കാര്യങ്ങളാണ് അടുത്തേല് പറയുന്നത്. എന്താണ് പറയുന്നത്? ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോവൃത്തെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. അതായത് ഉത്സാഹം, നിശ്ചയം, ധൈര്യം, 3 കാര്യം. ഉത്സാഹം വേണം, നിശ്ചയം വേണം, അതായത് വിശ്വാസം വേണം, ധൈര്യം വേണം. ധൈര്യം എന്ന് വെച്ചാൽ ക്ഷമ വേണം. തത്തത് കർമ്മ പ്രവർത്തന, തത്തത് കർമ്മ പ്രവർത്തന എന്ന് വെച്ചാൽ ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യുക. സംഘത്യാഗം, സംഘം ത്യജിക്കുക. എങ്ങനത്തെ സംഘമായിരിക്കും ത്യജിക്കേണ്ടത്? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. എങ്ങനെയുള്ള സംഘം ത്യജിക്കണം? ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സതോവൃത്തെ, സതോവൃത്തെ എന്ന് വെച്ചാല് പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. സതോവൃത്തെ, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ, അവർ പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്യുക. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മുടെ ഭക്തി വർദ്ധിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഒന്ന്, നമുക്ക് എന്തുണ്ടാവണം? ഉത്സാഹം ഉണ്ടായിരിക്കണം. പിന്നെ നിശ്ചയം ഉണ്ടായിരിക്കണം. നിശ്ചയം എന്ന് വെച്ചാല് വിശ്വാസം ഉണ്ടായിരിക്കണം അതിൽ. പിന്നെ ധൈര്യം, ക്ഷമ വേണം നമുക്ക്. പിന്നെ തത്തത് കർമ്മ പ്രവർത്തന, ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തികൾ ചെയ്യുക. സംഘത്യാഗം, സംഘത്യാഗം, സംഘം ത്യജിക്കുക. എങ്ങനത്തെ സംഘം ത്യജിക്കണം? അഭക്തന്മാരുമായിട്ട്, ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സതോവൃത്തെ, ആചാര്യന്മാരുടെ, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്, അല്ലെങ്കിൽ ഭക്തി വർദ്ധിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറയുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഉത്സാഹം, നിശ്ചയം,
ധൈര്യം, അങ്ങനെ പഠിച്ചാലും മതി. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹം എന്ന് വെച്ചാൽ ഉത്സാഹം ഉണ്ടാവുക, നിശ്ചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം ഉണ്ടാവുക, ധൈര്യം എന്ന് പറഞ്ഞാൽ ക്ഷമയുണ്ടാകുക. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. തത്വത് കർമ്മ പ്രവർത്തന, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യുക. അതായത് നമ്മൾ നവവിധ ഭക്തി പ്രാക്ടീസ് ചെയ്യാന്ന് പറയില്ല, നവവിധ ഭക്തികൾ ചെയ്യുക. പിന്നെ സംഘത്യാഗം, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. സദോവൃത്തെ, ഭക്തന്മാർ, പിന്നെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങള് ഭക്തിയെ പുരോഗതിയിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ ഭക്തിയിൽ മുന്നേറാൻ സാധിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹിയായിരിക്കുക, വിശ്വാസം ഉണ്ടായിരിക്കുക, ക്ഷമയുണ്ടായിരിക്കുക. കാരണം നമ്മൾ ഒരു ദിവസം നാമം ജപിച്ചാൽ പെട്ടെന്ന് നമുക്ക് പുരോഗതി ഉണ്ടാവില്ല, ജപിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ. അതുകൊണ്ട് ക്ഷമയുണ്ടായിരിക്കണം, നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, ചെയ്യാനുള്ള ഉത്സാഹം ഉണ്ടായിരിക്കണം. പിന്നെ തത്വത് കർമ്മ പ്രവർത്തന, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യുക, നവവിധ ഭക്തി പോലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. സംഘം ത്യജിക്കുക. എങ്ങനത്തെ സംഘം? ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സദോവൃത്തെ, സദോവൃത്തി എന്ന് വെച്ചാൽ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ പുരോഗതിയിലേക്ക്, മുന്നിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഈ 6 കാര്യങ്ങൾ. മനസ്സിലാവുണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ, നേരത്തെ പറയാത്തവർക്കൊന്ന് പറയാൻ സാധിക്കോ ഇപ്പൊ പറഞ്ഞത് എന്താണെന്നുള്ളത്? പറയട്ടെ മാതാജി, പറഞ്ഞോട്ടെ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. നേരത്തെ പറയാത്തവര് പറഞ്ഞോളൂ. ഉത്സാഹം, ധൈര്യം, നിശ്ചയം, പിന്നെ ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തനം, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക, പിന്നെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് പ്രോത്സാഹിപ്പിക്കും. ഈ 6 കാര്യങ്ങള് ഭക്തി വർദ്ധിപ്പിക്കും. നമ്മുടെ ഭക്തി വർദ്ധിപ്പിക്കുന്നതാണ് ഈ 6 കാര്യങ്ങൾ. വേറൊരാള് പറഞ്ഞേ. ഞാൻ പറയാം മാതാജി. ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുക, അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക, പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് പുരോഗമിക്കാൻ പറ്റും. ഭക്തിന് പുരോഗമിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. അടുത്തതാ പറയാത്തവര് പറഞ്ഞോളൂ കേട്ടോ. ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുക, അഭക്തരുമായി സംസർഗം ഉപേക്ഷിക്കുക, പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ കൊണ്ട് ഭക്തി വർദ്ധിക്കുന്നു. ഹരേ കൃഷ്ണ. ഒരാളും കൂടി പറഞ്ഞേ. ഉത്സാഹം കൊണ്ടും വിശ്വാസം കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തിയുടെ സേവനത്തിൽ അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും അഭക്തന്മാരുമായി സംസർഗം ഉപേക്ഷിച്ചുകൊണ്ടും പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ടും ഈ 6 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഭക്തിയുടെ സേവനം പുരോഗമിക്കുന്നു. അതായത് ഭക്തി വർദ്ധിക്കുന്നതാണ് ഈ 6 കാര്യങ്ങൾ. മനസ്സിലായ എല്ലാവർക്കും? അപ്പൊ ഭക്തിയെ വർദ്ധിപ്പിക്കുന്ന 6 കാര്യങ്ങൾ നമുക്ക് ഉത്സാഹം ഉണ്ടായിരിക്കണം, നിശ്ചയം ഉണ്ടായിരിക്കണം, അതായത് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ധൈര്യം, ക്ഷമ ഉണ്ടായിരിക്കണം, തത്തത് കർമ്മ പ്രവർത്തന, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കണം, സംഘത്യാഗം, സംഘം ത്യജിക്കണം, എങ്ങനത്തെ അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കണം, സദോവൃത്തെ, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, ഭക്തി പുരോഗതിയിലേക്ക് നയിക്കുന്നതാണ് ഈ 6 കാര്യങ്ങൾ. അതായത് 6 തത്വങ്ങൾ എന്തൊക്കെയാണ്? ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, കേൾക്കുക, കീർത്തിക്കുക, കൃഷ്ണനെ സ്മരിക്കുക എന്നിങ്ങനെയുള്ള നിയാമക തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക, ഭക്തന്മാരല്ലാത്ത ജനങ്ങളുമായിട്ടുള്ള സഹവാസം ഉപേക്ഷിക്കുക, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ശുദ്ധമായ ഭക്തിരസ ഭഗവത് സേവനത്തിന് പൂർണ്ണമായും ഉറപ്പുവരുത്തുന്ന 6 സംഗതികളാണ് ഈ പറഞ്ഞത്. അപ്പൊ നമുക്കതിപ്പോ മനസ്സിലായി. ഇനി ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നതാണ് 1-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകം പറയുന്നു. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അതായത് ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന ഒരു നിർവചനമാണ് ഈ ശ്ലോകം. നമുക്ക് ഭക്തി എന്ന് ചോദിച്ചാൽ എന്താണെന്നുള്ളത് രൂപഗോസ്വാമി ഈ നിർവചനത്തിലൂടെയാണ് നമുക്ക് ഭക്തി എന്താണെന്ന് പറഞ്ഞത്. എന്താണ്? അന്യാഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാനകർമാതിനാവൃതം, നമുക്ക് എന്തില്ല, ജ്ഞാനം നേടാനോ
കർമ്മത്തിന് കാമ്യകർമ്മങ്ങൾ ചെയ്യാനോ അതിനോടൊന്നുമില്ലാതെ, അതിനൊന്നും ആവൃതമായല്ലാതെ ആനുകൂലേന കൃഷ്ണൻ അനുകൂലമായിട്ട് ഭക്തി ചെയ്യുക. അതാണ് എന്ത് ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. അതായത് ജ്ഞാനം നേടാനില്ല, കാമ്യകർമ്മങ്ങളൊന്നും ചിന്തിക്കുന്നില്ല, അതൊന്നും ഇല്ലാതെ, വേറെ യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ ഭഗവാൻ അനുകൂലമായിക്കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് എന്ത് ശരിയായ ഭക്തി എന്ന്, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതാണ് ഭക്തിക്ക് രൂപഗോസ്വാമി കൊടുത്തിരിക്കുന്ന നിർവചനം. അന്യാഭിലാഷിത, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ല, ഭഗവാനെ സേവിക്കാന്നല്ലാതെ അതിനപ്പുറം ജ്ഞാനം നേടാനോ കാമ്യകർമ്മങ്ങൾ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനോ അങ്ങനത്തെ യാതൊരു വിധത്തിലുള്ള സ്വാർത്ഥാഭിലാഷങ്ങളും ഒന്നുമില്ലാതെ ഭഗവാൻ അനുകൂലമായ രീതിയിൽ കർമ്മം ചെയ്യുക, ഭഗവാൻ അനുകൂലമായ രീതിയിൽ ചെയ്യുന്നതാണ് എന്ത് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്നാണ് രൂപഗോസ്വാമി ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം. ഇത് പഠിക്കേണ്ടതാണ് 5ാമത്തെ ലെവലിൽ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുടെ സേവനമാണ്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാകരുത്. അതിൽ കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റു സ്വാർത്ഥാഭിലാഷങ്ങൾക്കോ അവകാശമില്ല. അപ്പൊ അതാണ് അന്യാഭിലാഷിത ശൂന്യം, യാതൊരു വിധത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ല. ജ്ഞാനകർമാദിനാവൃതം, ജ്ഞാനോ കർമ്മ അതൊന്നും അവിടെ വരുന്നില്ല. ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, ഭക്തിക്ക് അനുകൂലമായിക്കൊണ്ട് കർമ്മം ചെയ്യുക, അതാണ് എന്ത് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് ശ്രീ രൂപഗോസ്വാമി പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ പഠിച്ചു തന്നെയാണിത്, ശ്രവണത്തിന്റെ പ്രക്രിയ നമ്മളിത് പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. ശ്രവണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവ് ശ്രവണത്തിലൂടെ സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. കീർത്തനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അപദാനങ്ങളെ കീർത്തിക്കുന്നത്. സുഖദേവ ഗോസ്വാമി സാക്ഷാത്കാരം നേടി. വിഷ്ണു സ്മരണം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സ്മരിക്കുക. പ്രഹ്ലാദ് മഹാരാജാവ് പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, വന്ദനത്തിലൂടെ അക്രൂരനും, ദാസ്യത്തിലൂടെ ഹനുമാൻ സ്വാമിയും, സഖ്യത്തിലൂടെ അർജുനനും, ആത്മനിവേദനത്തിലൂടെ ബലി മഹാരാജാവ്. അങ്ങനെ ഇതെല്ലാം ഒരേ സമയം ഈ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് അംബരീഷ് മഹാരാജാവും എന്ത് നേടി? ആ ആത്മസാക്ഷാത്കാരം നേടി. അപ്പൊ ആ ജ്ഞാനം നേടുന്നതിന്റെ ആദ്യ പടിയായിട്ട് നമ്മൾ എന്താ പറയണത്? ശ്രവണമാണ് പറയണത്. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതല്ലേ നവവിധ ഭക്തി. അപ്പൊ ഈ നവവിധ ഭക്തിയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ആ നവവിധ ഭക്തി ഓരോരുത്തരും ആരൊക്കെയാണത് നേടിയതെന്നുള്ളത് നമ്മളിത് മനസ്സിലാക്കുക. ഭക്തിക്ക് സഹായിക്കുന്ന 6 സഹായികൾ. ഭക്തി പ്രസിദ്ധ്യതി, ഭക്തി എന്താണ്? പുരോഗമിക്കുന്നതായിട്ട് ഫലവത്തായിട്ട് തീരുന്നതാണ്. എങ്ങനെയായിരിക്കണം നമ്മുടെ നിലപാട്? ഉത്സാഹമായിരിക്കണം, നിശ്ചയമായിരിക്കണം, ധൈര്യം ഉണ്ടായിരിക്കണം, ഉത്സാഹിയായിരിക്കണം, പിന്നെ അതുപോലെ തന്നെ വിശ്വാസം ഉണ്ടായിരിക്കണം, പിന്നെ ക്ഷമയുണ്ടായിരിക്കണം. നമ്മുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം? നമ്മൾ ചെയ്യുന്നത് മുഴുവൻ എങ്ങനെയായിരിക്കണം? തത് കർമ്മ പ്രവർത്തന, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികളായിരിക്കണം നമ്മൾ ചെയ്തു പോകേണ്ടത്. അപ്പൊ നമ്മളെ ഭക്തി പുരോഗമിക്കും, അത് ഫലവത്തായിട്ട് മാറുന്നതായിരിക്കും. ഇപ്പൊ ഉത്സാഹിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ്? ഉത്സാഹം, കൃഷ്ണാവബോധത്തോടു കൂടി ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നത്തെയാണ് എന്ത് പറയണത്? ഉത്സാഹം എന്ന് പറയുന്നത്. ഉത്സാഹം എന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തില് ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നം. ഭൗതിക ലോകത്തിൽ തന്നെയും തൻ്റെ പ്രത്യേക പ്രവർത്തന മേഖലയിൽ വിജയശ്രീ ലാളിതനാകുന്നതിന് ധാരാളം ഉത്സാഹം പ്രദർശിപ്പിക്കേണ്ടിയിരിക്കുമല്ലോ. അതുപോലെ ഭക്തി സേവന പഥത്തിലും ഉത്സാഹം ആവശ്യമാണ്. ഉത്സാഹമില്ലാതെ വിജയിക്കാൻ സാധ്യമല്ല. അപ്പൊ നമുക്ക് ഉത്സാഹം അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം? ഉത്സാഹത്തോടെ, നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി നമ്മൾ ചെയ്യണം. എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തക്ക വീണം മാർഗങ്ങൾ ശരിപ്പെടുത്തുവാൻ ഭക്തന്മാർക്കറിയാം. നിർബന്ധ കൃഷ്ണ സംബന്ധ യുക്തം വൈരാഗ്യുച്ചത്. അപ്പൊ നമ്മൾ ഇത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്? ഭഗവാനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യുന്ന എല്ലാതും നിർബന്ധ കൃഷ്ണ സംബന്ധം എന്ന് വെച്ചാൽ എല്ലാതും നിർബന്ധപൂർവ്വം നമ്മൾ എന്താണ്? ഭഗവാനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാം. ഭക്തിയുത സേവനം അലസമട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ധ്യാനമല്ല, പ്രത്യുത ആത്മീയ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രായോഗിക പ്രവർത്തനമാണ്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അലസമായിട്ട് നമ്മളിരുന്ന് ധ്യാനിക്കുന്നതല്ല. അതെന്ത്? ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അതെന്താണ്? ആത്മീയ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രായോഗിക പ്രവർത്തനം. ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനത്തിനെയാണ് നമ്മൾ എന്ത് പറയണത്? ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഉത്സാഹിയായിട്ടിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് നിശ്ചയം.
വിശ്വാസത്തോടെ ഇരിക്കുക. അപ്പൊ വിശ്വാസം ഉണ്ടാവണം നമുക്ക്. അതായത് നമുക്ക് ഏതൊരു സമയത്തും നമ്മളെ ഭഗവാൻ സഹായിക്കും. അതായത് അവശ്യം രക്ഷിബേ കൃഷ്ണ എന്നാണ് പറയുന്നത്. നമുക്ക് വേണ്ട സമയത്ത്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് നിശ്ചയമായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിക്കും. അങ്ങനെ നമുക്ക് വിജയകരമായിട്ട് ഭക്തിയുടെ സേവനം നിർവിഘ്നം വിജയകരമായിട്ട് നടത്താനായിട്ട് നമുക്ക് വേണ്ട സഹായം നമുക്ക് ലഭിക്കും എന്നായിരിക്കണം ആര് വിശ്വസിക്കേണ്ടത്? ഒരു ഭഗവാൻ ഒരു ഭക്തൻ ചിന്തിക്കേണ്ടത്. അതായത് നമുക്ക് വേണ്ട സമയത്ത്, അവശ്യം വേണ്ട സമയത്ത് ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടാകാം. അതാണ് അവശ്യം രക്ഷിതേ കൃഷ്ണ എന്ന് പറയുന്നത്. അവശ്യം വേണ്ട സമയത്ത് നമ്മളെ ഭഗവാൻ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം. അതിനാണ് എന്ത് പറയുന്നത് ഇവിടെ? നിശ്ചയം. അപ്പൊ അത് നമ്മൾ വിശ്വാസത്തോടെ ഇരിക്കുകയാണ്, പ്രവർത്തിക്കുകയാണ്. അതിനിവിടെ ഉദാഹരണം പറയുന്നത്, ഒരു നവവധുവായിട്ടുള്ള സ്ത്രീ ഭർത്താവിൽ നിന്ന് സന്തതിയെ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കും. പക്ഷേ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ സന്താനം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. കാരണം എന്താണ്? 10 മാസം ക്ഷമയോടുകൂടി കാത്തിരുന്നാലേ ഒരു സന്താനം ഉണ്ടാകുള്ളൂ. അതേപോലെ തന്നെയാണ് ഭക്തിയുടെ സേവനത്തിന്റെ. പെട്ടെന്ന് തന്നെ നമുക്ക് അതിന്റെ ഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കില്ല. നമ്മൾ എന്ത് വേണം? വിശ്വാസത്തോടു കൂടി, ക്ഷമയോടുകൂടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. പിന്നെ ധൈര്യം, ക്ഷമയുണ്ടായിരിക്കുക. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം ഒരാൾ ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്. ആരംഭത്തിൽ അനുകൂല പ്രതികരണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഭക്തിയുടെ സേവനം തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നു. ക്രമത്തിൽ ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന്റെ മഹത്വം അറിയുവാൻ ഇടയായി. ഇപ്പോൾ അവർ അതീവ താല്പര്യത്തോടെ പങ്കെടുക്കുന്നു. ഭക്തി സേവനാനുഷ്ഠാനത്തിൽ അക്ഷമയ്ക്ക് സ്ഥാനമില്ല. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോട് കൂടി അവ ചെയ്തു തീർക്കണം. അപ്പോൾ ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മൾ ക്ഷമയോട് കാത്തിരിക്കണം. ഇപ്പൊ നമ്മള് ശ്രീല പ്രഭുപാദർ പറഞ്ഞതാണ് അല്ലെ, കൃഷ്ണാവബോധ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ വളരെ ചുരുക്കം പേര് ഇതിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നാണെങ്കിൽ ഇത് ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്ന് പറഞ്ഞ ലോകമെമ്പാടും അറിയുന്നൊരു സംഘടനയാണത്. അപ്പൊ അത് ക്ഷമയോടുകൂടി കാത്തിരുന്നപ്പോഴാണ് അതിനെന്ത് സംഭവിച്ചത്? അതിന് വളർച്ച വന്നത്. അതേപോലെ തന്നെയാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ. അതുകൊണ്ട് എന്തിനു സ്ഥാനമില്ല? അക്ഷമയ്ക്ക് സ്ഥാനമില്ല. ഭഗവാനിൽ വിശ്വസിക്കണം, ഗുരുവിൽ വിശ്വസിക്കണം. അവര് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് സമർപ്പണ ബുദ്ധിയോട് കൂടി നമ്മൾ അത് ചെയ്തു തീർന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ്? നമുക്ക് അതിന്റെ ഫലം കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ നമുക്ക് എന്ത് ആവശ്യമാണ്? ക്ഷമ. നമുക്ക് കൃഷ്ണാവബോധത്തിൽ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് എന്ത്? ക്ഷമ. അടുത്തത് തത്തത് കർമ്മ പ്രവർത്തന, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യുക. എന്താണ് പറഞ്ഞ? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തില് 4 പ്രധാന നിയമങ്ങൾ പാലിക്കേണ്ടത്. അന്ന് യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, അവിഹിതമായ ബന്ധങ്ങള്, മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം, ലഹരി പദാർത്ഥങ്ങൾ, ഇത് പാടെ ഉപേക്ഷിക്കുക. പിന്നെ വിഹിത കർമാനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാലോ അത് നമ്മളെ ഭക്തിയെ ബാധിക്കും. ഈ യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളത് അനുസരിക്കണം. പിന്നെ അതുപോലെ തന്നെ ദിവസേന 16 റൗണ്ട് നാമം ജപിക്കണം. യമനിയമങ്ങൾ ശ്രദ്ധയോടുകൂടി ഉത്സാഹത്തോടു കൂടി ഒരു ഭക്തൻ അനുസരിക്കുക. അതിനെയാണ് എന്ത് പറയുന്നത്? തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നത്. ഉത്സാഹത്തോടു കൂടി ക്ഷമയോടുകൂടി ആ നിയമങ്ങൾ പാലിക്കുന്നതിനെയാണ് തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നത്. നമ്മളെ പറഞ്ഞ കാര്യങ്ങൾ. ഇനി സംഘം ത്യാഗം, സംഘം ത്യജിക്കുക. ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കുക. ഭക്തിയുടെ സേവനത്തിൽ സാഫല്യം ഉണ്ടാകുന്നതിന് കർമ്മികളും ജ്ഞാനികളും യോഗികളും മറ്റ് അഭക്തന്മാരും ഉൾപ്പെടുന്ന ദുർജന സംസർഗം ഒഴിവാക്കണം. അപ്പൊ എന്താണ് നമ്മളിപ്പോൾ പറഞ്ഞത്? ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കാനാണ് പറഞ്ഞത്. അപ്പൊ കർമ്മികളായിട്ട്, കർമ്മം ചെയ്ത് ഫലം ആഗ്രഹിക്കുന്നവരായിട്ട്, ജ്ഞാനികൾ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന അവരായിട്ടുള്ള സംസർഗം ഒഴിവാക്കണം. യോഗി സിദ്ധികൾ ആഗ്രഹിക്കുന്നവരായിരിക്കും. പിന്നെ ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരായിട്ടുള്ള സംഘം ഒഴിവാക്കുക. അഭക്തന്മാരായിട്ടുള്ള സംഘം, ഇത്തരത്തിലുള്ളവരായിട്ടുള്ളവരൊക്കെ ദുർജന സംഘങ്ങൾ, അങ്ങനത്തെ ഉള്ളവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കണം എന്നാണ് ഇവിടെ സംഘത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ സംഘം ത്യാഗം എന്ന് പറയുമ്പോൾ അതിൽ ആരൊക്കെ വരുന്നുണ്ട്? കർമ്മികൾ വരുന്നുണ്ട്, ജ്ഞാനികൾ വരുന്നുണ്ട്, യോഗികൾ വരുന്നുണ്ട്, അഭക്തന്മാർ വരുന്നുണ്ട്. ഇവരായിട്ടുള്ളൊക്കെ സംഘങ്ങൾ ഒഴിവാക്കണം. ചൈതന്യ മഹാപ്രഭു ലൗകിക ജനങ്ങളോട് അഥവാ അഭക്തന്മാരോട് സംസർഗം ചെയ്യാതിരിക്കുന്നവനാണ് ലക്ഷണമൊത്ത വൈഷ്ണവൻ എന്നാണ് ആര് പറഞ്ഞത്? ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതായത് അഭക്തന്മാരോട് സംസർഗം ചെയ്യാതിരിക്കുന്നവനാണ് ലക്ഷണമെത്തൊരു വൈഷ്ണവൻ എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു.
താണ്ഡേര ചരണ സേവി ഭക്ത സനേവാസ. നരോത്തമദാസ് ഠാക്കൂർ പറയുന്നത് ഭഗവത് ഭക്തന്മാരുടെ കൂടെ കഴിയുന്നതും ആധ്യാത്മിക ജീവിതത്തിന് അനുഗുണങ്ങളായിട്ടുള്ള യമനിയമങ്ങൾ പാലിക്കുന്നതിനും ജനങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്തുണ്ടായത്, ഈ കൃഷ്ണാവബോധ സമിതി അനവധി കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് സ്ഥാപിച്ചതിന്റെ മെയിൻ ഉദ്ദേശം എന്താണ്? ഭക്തന്മാരുമായിട്ട് കൂടിക്കഴിയാൻ വേണ്ടിയിട്ട്, ആ ഭക്തന്മാരുമായിട്ടുള്ള സംഘങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ഈ കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. അപ്പോൾ സംഘത്യാഗം, നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കുക. അടുത്തത് സതോവൃത്തെ, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പെട്ടവരെല്ലാം പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭാഗവത പാരായണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണമെന്നാണ് നമ്മുടെ നിർദ്ദേശം. അപ്പൊ അടുത്ത ഉപദേശത്തിൽ പറയുന്നത് ആചാര്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ 4:30 മംഗളാരതി, ഭാഗവതം, അതുപോലെ തന്നെ നാമജപം, ഇത്തരം കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യാം. ഇപ്രകാരം അനുദിനം 24 മണിക്കൂറും നാം ഭക്തിയുത സേവനത്തിൽ കഴിയണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? 24 മണിക്കൂറും ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുക. സതോവൃത്തി എന്നതിന് ഇതിനെ പറയുന്നത് ജീവിതത്തിലെ ഓരോ നിമിഷവും പൂർണ്ണമായ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ധന്യരായി തീർന്നിട്ടുള്ള പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക എന്നർത്ഥം. അപ്പൊ നമ്മൾ എന്താണ് സതോവൃത്തി എന്ന് പറയുന്നത്? അങ്ങനെ അവർ ജീവിതത്തിൽ അവർ പോയി കണ്ട വഴികളാണിത്. ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക എന്നതാണ് ഇവിടെ എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? സതോവൃത്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ്